Thank and praise for giving us this wonderful time to join here one more time as a congregation to worship and praise God this morning. Amen, Jesus. Paul writes to the people in Ephesus in Ephesians chapter 1, verse 18. I pray that your eyes may be enlightened in order that you may know the hope to which he has called you. Amen. The riches of his glorious inheritance in his holy people. Hallelujah. Amen. Church, this morning, we're going to open up our hearts so that the glory of God may come into us. Yes, so that his works can be done in our lives. Amen. Praise God. Let us praise and worship God this morning so that we are not anything that is blocking in your life, any situation, any sin that you might have in your life, Jesus, that might be blocking you from receiving God's grace and strength this morning. Jesus. Let us worship him together and break it apart this morning. Jesus. Amen. Hallelujah. Thank you. Let us open up our hearts this morning and worship God. Church, let us pray. Open the eyes of my heart, Lord. Open the eyes of my heart. I want to see. I want to see you. Open the eyes of my heart, Lord. Open the eyes of my heart. As one voice, let's sing up. I want to see you. I want to see you. Forgive us of our sins, Lord. We have the large table in front of us this morning. I pray that you will bless us, Lord Jesus, to be a part of your body. We open up our hearts, Lord. Heavenly Father, come into us. Holy Spirit, fill us this morning. Let's sing that one more time. Open up my eyes. Open the eyes of my heart, Lord. Open the eyes of my heart. I want to see. I
come to see you. Open the eyes. Open the eyes of my heart, Lord. Open the eyes of my heart. I want to see you. I want to see you. To see you high and lifted up, shining in the light of your glory. Pour out your power and love as we sing, holy. That you have come to the cross of Calvary and you died on the cross for our sins, Lord. We praise you this morning for the wonderful mercy you showed upon the cross of Calvary. Let us sing the song that we are all familiar with. Wonderful, merciful Savior, precious Redeemer and friend. He rescued us. He saved us. He saved us from our sins. He washed us by his blood. Let us praise him this morning. Wonderful, merciful Savior, precious Redeemer and friend. Who'd have thought that a lamb could rescue the souls of men? Oh, Spirit, we long to end.
Father, we're falling before your throne this morning. We ask of you, have mercy. Fill us by your grace. Strengthen us. Consider us worthy to be a part of your kingdom, Lord. When the trumpet sounds, take us with you, Father. Heavenly Father, listen to our cries. We are opening up our hearts to you this morning. Strengthen us, Lord Jesus. Fill us by your grace. For giving us this morning. We thank you for the strength that you've given us to come here and worship you this morning. Father, strengthen us, Lord Jesus. Bless us and give us the grace, Lord Jesus, as we partake in your Lord's Supper this today, Lord. Cleanse us and wash us by your blood, Lord. Hallelujah. Forgive us of our sins, Lord Jesus. Bless us, Lord. Bless the remainder of the services, Lord Jesus. Speak to us through pastor's message, Lord. Guide us by your word and wisdom, Lord Jesus. Everything I ask and pray in the mighty name of our Lord and Savior Jesus Christ. Amen. Amen. All of you take your Bible and let us turn our attention to Psalms 41. Now we are going to read Psalms 41 responsively. I'm going to read it in English. You can read it in English, Malayalam, or in your own language. Don't worry about that. So let's turn our attention to Psalms 41. Let's read it responsively and loudly. Psalms 41. Blessed is the one who considers the poor. In the day of trouble, the Lord delivers him. The Lord sustains him on his sick bed. In his illness, you restore him to full health. My enemies say of me in malice, when will he die and his name perish? All who hate me whisper together about me. They imagine the worst of me. Even my close friend in whom I trusted, who ate my bread, has lifted his heel against me. But this I know, that you delight in me. My enemy will not shout in triumph over me. But you have upheld me because of my integrity and set me in your presence forever. Blessed be the Lord, the God of Israel, from everlasting to everlasting. Amen and amen. So raise your hands, lift up your holy hands and give glory to the Lord. All of you open your mouth and give glory to the Lord for a minute. എല്ലാവരും നിങ്ങളുടെ കരങ്ങളെ ഉയർത്തി ദൈവത്തിന് അല്പനിമിഷം സ്തോത്രം ചെയ്താട്ടെ. ഗ്ലോറി ടു ദ ലോർഡ്, ഗ്ലോറി ടു ദ ലോർഡ്, ഗ്ലോറി ടു ദ ലോർഡ്. ദൈവം നമ്മെ അനുഗ്രഹിക്കേണ്ടതിന് ആ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നൗ ഐ റിക്വസ്റ്റ് ജോഷുവ, പ്ലീസ് പ്രേ.
Thank you, Father, that you lift us back up when we fall down, O Lord, Father. Hallelujah. Thank you for your love, O Father. Thank you for your blood, O Father. Thank you, Lord Jesus, for everything, O Father. Lord, when we fall down, lift us back up, O Father. Help us to stay close to you, O Lord, Father. Hallelujah. No matter what happens in our life, O Lord, depression, whatever it is, O Father, please bring us closer and closer to you, O Father. Hallelujah. Help us to defeat the evil one, O Father. Hallelujah. Help us to forgive our enemies, to forgive our brothers and sisters, O Father, hallelujah. Help us to live in peace with one another, hallelujah. Fill us with the Holy Spirit, O Lord, Father, hallelujah. Lord, we are giving Lord every single thing, O Father, into your mighty hands. Let praise flow from our hearts to your presence, O Father, hallelujah. Lord Jesus, we're giving each and every single thing, O Father, into your mighty hands. Help us, O Lord, Father, hallelujah. Guide us, protect us, O Father. Give us your Holy Spirit, O Lord, hallelujah. All this I'm asking, O Lord, in the precious name of our Lord and Savior, Jesus Christ, I pray. Amen. All of you seated. We have enough seats in front of our congregation. If you want to sit here, you have the time and you have the freedom to sit in front of these seats. No, don't worry about that. If you are comfortable in the last seat, no problem. You can sit over there. കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ദൈവിക സന്നിധിയിലായിരിക്കുന്ന എല്ലാവരെയും സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രൈസ് ദ ലോർഡ്. അതിഥികളായി വന്നിട്ടുള്ളവരെയും അല്ലാത്ത പ്രിയപ്പെട്ടവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മെ ഒരുമിച്ച് സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്ന എല്ലാവർക്കുമായി ഒരിക്കൽ കൂടി സ്വാഗതവും സന്തോഷവും ഞാൻ അറിയിക്കുന്നു. അല്പനിമിഷങ്ങൾ ദൈവവചന ചിന്തയിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഫോർ അവർ ഷോർട്ട് മെഡിറ്റേഷൻ, ലെറ്റസ് ടേൺ അവർ അറ്റൻഷൻ ടു 2 Chronicles 16:9. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 16:9 വളരെ ഫെമിലിയറായിട്ടുള്ള ഒരു വചനഭാഗമാണ്. ലെറ്റ്സ് ടേൺ അവർ അറ്റൻഷൻ ടു 2 Chronicles 16:9. ആരെങ്കിലും ഒരാൾ ഒന്നോ രണ്ടോ ഇംഗ്ലീഷ് ആൻഡ് മലയാളം പ്ലീസ് റീഡ്. യെസ്, ദാറ്റ്സ് എനഫ്. ഓക്കെ. It's enough. Okay. In English, 16:9. Yes, praise the Lord, children. Okay. പ്രൈസ് ദ ലോർഡ്. യഹോവയുടെ കണ്ണ് പ്രവർത്തിക്കുന്നതിന് വേണ്ടി കാത്തുകൊണ്ടിരിക്കുക. ചിലരെ ഭൂമിയിൽ എല്ലായിടത്തും തിരഞ്ഞുകൊണ്ടിരിക്കുക. അതാരെയാണ് ദൈവം തിരയുന്നതെന്ന് ചോദിച്ചാൽ യഹോവയിൽ തന്നെ ആശ്രയിക്കുന്ന മനുഷ്യനെയാണ്. One who trusts in Yahweh alone, He can see the great work of Lord. In this world, we have enough opportunity to depend different persons. Certain times we can depend upon the medicines, military forces, or some other sources. We can trust on different things. But one great thing is that these all things are not trustworthy. Yahweh alone is trustworthy. ലോകത്തിൽ ആശ്രയിക്കാൻ നമുക്ക് പലതും ഉണ്ടെങ്കിലും അതിനെല്ലാം ആശ്രയം ഏറ്റവും വലുത് സ്വർഗത്തിലെ ദൈവം തന്നെയാണ്. യഹോവയിൽ ആശ്രയിക്കുന്ന ഒരുവൻ ഉണ്ടോ എന്ന് കാണുവാൻ the eyes of the Lord look and flow to find out a person who is strongly or faithfully looking to the Lord. ദൈവത്തെ ആശ്രയിക്കുന്ന ഒരു മനുഷ്യനുണ്ടോ എന്ന് ഈ ഭൂമിയിൽ ദൈവം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എപ്പോഴാണ് ദൈവത്തെ മാത്രം ആശ്രയിക്കുന്നതെന്നറിയാമോ? ആശ്രയിക്കാൻ മറ്റൊന്നുമില്ലെന്ന് അറിയുമ്പോഴാണ്. ജീവിതത്തിൽ ആശ്രയിക്കാൻ നമുക്ക് മറ്റൊന്നുമില്ല എന്ന് നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയുമ്പോഴാണ് ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്നത്. ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്നവന് വേണ്ടി അവൻ ബലത്തിൻ്റെ പെട്ടകവുമായി ഇറങ്ങി വരുന്ന ദൈവമാണ്.
പ്രൈസ് ദ ലോർഡ്. പ്രിയ ദൈവമക്കളെ, അവൻ്റെ കണ്ണുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കർത്താവിൻ്റെ കണ്ണുകൾ നോക്കുകയാണ്, സെർച്ച് ചെയ്യുകയാണ്. ആരെയാണെന്നറിയാമോ? ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാനതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങട്ടെ, നമുക്കൊന്നും ചെയ്യുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ, ആരും നമ്മളെ സഹായിക്കാനില്ലാതെ വരുമ്പോൾ, ഹല്ലേലൂയ, എൻ്റെ ദൈവത്തിൽ തന്നെ ഞാൻ ആശ്രയിക്കുമെന്ന് പറയുന്ന ദൈവമക്കളെ, യഹോവ നമ്മളോട് പറയുന്നു, നിന്നെ ഞാൻ സഹായിപ്പാൻ ഇറങ്ങി വരുന്ന ദൈവമാ. വേറെ ഏതെങ്കിലും ആശ്രയമുള്ളവരുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിൽ ആശ്രയിച്ചാൽ ചിലപ്പം വിടുതൽ കാണാൻ പറ്റത്തില്ല. എന്നാൽ ദൈവം മാത്രമേ ആശ്രയമുള്ളെന്ന് പറയുന്നവനെ ദൈവത്തിൻ്റെ വിടുതൽ അനുഭവിക്കാൻ കഴിയൂ. പ്രൈസ് ദ ലോർഡ്. നമ്മൾ ഈ വായിച്ച ഭാഗം, ദർശകനായ അഥവാ പ്രൊഫറ്റായിരുന്ന ഹനാനി യഹൂദ രാജാവായിരുന്ന ആസയുടെ അടുക്കൽ വന്ന് അവനോട് പറഞ്ഞ വാക്കാണ്. ഏഴാം വാക്യത്തിൽ അത് നമ്മൾ കാണുന്നുണ്ട്. യഹൂദ രാജാവായിരുന്നു ആസയുടെ അടുത്ത് വന്നിട്ട് ഹനാനി പ്രവാചകൻ വന്നിട്ട് പറയുന്ന പ്രവചനത്തിൻ്റെ ചില വാക്കുകളാണ് നമ്മൾ വായിക്കുവാൻ ഇടയായത്. ഹിയർ വി റെഡ് ദിസ് ഈസ് ദ വേർഡ്സ് ഓർ ദ റെഡ് പോർഷൻ ഈസ് ദ പ്രൊഫസി ഓഫ് ഹനാനി, ദ പ്രൊഫറ്റ് ഹനാനി ഓർ ദ സിയർ ഹനാനി ടു ദ കിങ് ഓഫ് ജൂഡ. യഹൂദയിലെ രാജാവിനോട് ആസായോട് വന്ന് പറയുന്ന പ്രവചനമാണ് ഇവിടെ നമുക്ക് കാണുവാനിടയാകുന്നത്. എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ, തന്നോട് വന്നിട്ട് ഒരു ദൂത് പറയുകയാണ്, ഒരു ആലോചന പറയുകയാണ്. യഹോവയുടെ കണ്ണ് തങ്ങൾ ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെ താൻ ബലവാൻ എന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിലെല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. ഇത് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടണമെങ്കിൽ ഇംഗ്ലീഷിൽ വായിച്ചു നോക്കിയാൽ, ന്യൂ സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷ് വേർഷനിലൊക്കെ കുറച്ചുകൂടെ ക്ലിയറായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഫോർ ദ ഐസ് ഓഫ് ദ ലോർഡ് റൺ ടു ആൻഡ് ഫ്രോ ത്രൂ ദ ഓൾ എർത്ത് ടു ഗീവ് സ്ട്രോങ് സപ്പോർട്ട്. തന്നെത്താൻ ബലവാൻ എന്നുള്ളത് കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പം എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ എഴുതിയിരിക്കുന്നത് ടു ഗീവ് സ്ട്രോങ് സപ്പോർട്ട് ടു ദോസ് ഹൂസ് ഹാർട്ട് ഈസ് ബ്ലെയിംലെസ് ടുവേർഡ് ഹിം. അതിനെ ഞാനൊന്നുകൂടി, ഞാൻ അങ്ങനെ ബ്ലെയിംലെസ് ടുവേർഡ് ലോർഡ് എന്ന് പറയുന്നതിനെ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ട്രസ്റ്റ് വർത്തി ടു ദ ലോർഡ്. ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്നവനെയാണ് ദൈവം തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കുവാൻ കഴിയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. വി ഓൾ ആർ ഫെമിലിയർ വിത്ത് ദ നെയിം ആസ. ആസ എന്ന് പറയുന്ന ആളിൻ്റെ പേരിനെക്കുറിച്ച് നമുക്കൊക്കെ വളരെ പരിചിതമായ പേരുകളാണ്. എന്നാൽ ആസയുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളുണ്ട്. വി ക്യാൻ സ്റ്റഡി ദ ലൈഫ് ഓഫ് ആസ ഇൻ ത്രീ പാർട്സ്. വി ക്യാൻ ഡിവൈഡ് ഹിസ് ടോട്ടൽ ലൈഫ് ഓഫ് ആസ ഇൻ ടു ത്രീ പാർട്സ്. മൂന്നായിട്ട് തരംതിരിച്ച് ആസയുടെ ജീവിതത്തെ നമുക്ക് പഠിക്കുവാനിടയാകും. ദ ഫസ്റ്റ് പാർട്ട് ഈസ് നിയർ അബൌട്ട് 10 years ഇൻ ഹിസ് റൂളിങ്, ഇൻ ഹിസ് റെയിൻ. ആദ്യത്തെ 10 വർഷമെന്ന് പറയുന്നത് തൻ്റെ ജീവിതത്തിൽ താൻ 10 വർഷം ഭരണാധികാരിയായിരുന്ന ഒരു കാലഘട്ടമാണ്. രണ്ടാമത്തെ ഒരു കാലഘട്ടത്തിൽ അവന് 10 വർഷം ദൈവത്തിൽ മാത്രം ആശ്രയിക്കാനിടയായി. എന്നാൽ അടുത്ത ചില വർഷങ്ങൾ തൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് അവസാനത്തെ ലാസ്റ്റ് 5 years വരുമ്പോൾ തൻ്റെ റൂളിങ്ങിൽ താൻ തൻ്റെ കഴിവിലും ദൈവം കൊടുത്ത തനിക്കുള്ള സമ്പത്തിൻ്റെ അകത്തും മറ്റുള്ളവരുടെ കഴിവിലും താൻ ആശ്രയിക്കുവാനിടയായി. അങ്ങനെ രണ്ട് ഭാഗമായി നമുക്ക് ആസയുടെ ജീവിതത്തെ പഠിക്കാം. ഒന്ന്, ആസയുടെ ജീവിതത്തിൽ ദൈവത്തിൽ ആശ്രയിച്ച ഹോൾ ഹാർട്ടഡ്ലി, ഹി ട്രസ്റ്റ് ഇൻ യാഹ്വേ ഓ എലോൺ, ദൈവത്തിൽ മാത്രം ആശ്രയിച്ച ഒരു കാലഘട്ടവും. രണ്ടാം ഭാഗമെന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നും തൻ്റെ കഴിവിലും മറ്റുള്ളവരുടെ കഴിവിലും സമ്പത്തിലുമൊക്കെ ആശ്രയിച്ച ഒരു കാലഘട്ടവുമുണ്ട്. ഇത് മൊത്തത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം, ദൈവത്തിൽ മാത്രം ആശ്രയിച്ചപ്പോൾ തന്നെ സഹായിക്കാൻ ആരുന്നില്ലായിരുന്നെങ്കിലും തനിക്കൊരിക്കൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത ഉന്നതമായ ദൈവത്തിൻ്റെ വിടുതലുകൾ താൻ പ്രാപിച്ചു. തന്നെ സഹായിപ്പാൻ പണമില്ലായിരുന്നു, തന്നെ സഹായിപ്പാൻ ആരും കൂടെ ഇല്ലായിരുന്നു. തൻ്റെ കൂടെ ആരുമില്ലാതിരുന്നപ്പോൾ ഒറ്റ കാര്യമേ കൈമുതലായിട്ടുള്ളായിരുന്നു, അത് ദൈവത്തിലുള്ള വിശ്വാസമായിരുന്നു, അത് യഹോവയിലുള്ള ആശ്രയത്വമായിരുന്നു. ആ ആശ്രയത്വത്തിൻ്റെ മുമ്പിൽ അവൻ അറിയാത്ത മലകളെ പിടിച്ചടക്കാൻ, അവൻ അറിയാത്ത രാജ്യങ്ങളെ പിടിച്ചടക്കാൻ ശക്തിയോടെ ദൈവം അവനെ ഉപയോഗിപ്പാനിടയായി. എന്നാൽ പിന്നത്തേതിൽ ദൈവത്തിൽ നിന്ന് ആശ്രയം മാറിയപ്പോൾ, പ്രിയ സ്നേഹിതരെ ഞാൻ ഒന്നോർപ്പിക്കട്ടെ, ദൈവത്തിൽ നിന്നും ആശ്രയം മാറിയപ്പോൾ തൻ്റെ ജീവിതത്തിൽ പരാജയം ഒന്നിന് പിറകെ രണ്ടായി പരാജയം വരുവാനിടയായി. ഈ
മെസ്സേജിലൂടെ ഞാൻ നിങ്ങളോട് പറയുവാൻ താല്പര്യപ്പെടുന്നത്, നീ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചാൽ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത ദൈവത്തിൻ്റെ വിടുതലിൻ്റെ കരം നിനക്ക് കാണാനിടയാകും. എന്നാൽ നിന്റെ സമ്പത്തിൽ നീ ആശ്രയിച്ചാൽ, നിന്റെ കഴിവിൽ നീ ആശ്രയിച്ചാൽ, നിന്റെ യോഗ്യതകളിൽ നീ ആശ്രയിച്ചാൽ നിന്റെ ജീവിതത്തിൽ നീ പരാജയപ്പെട്ടു പോകുമെന്ന് ഇന്ന് പകൽക്കാലം നീ മറന്നു പോകരുത്. യു ഹാവ് തൗസൻഡ്സ് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ഇൻ ദിസ് വേൾഡ്. യു കൻ ട്രസ്റ്റ് എനിബഡി ഇൻ ദിസ് വേൾഡ്, ബട്ട് വൺ തിങ് ഈസ് ഷുവർ, ഇഫ് യു ട്രസ്റ്റ് ഇൻ ദ യഹോവേ, ദാറ്റ് എലോൺ വിൽ സ്റ്റിൽ that alone can protect you from all your afflictions and problems, and only you can acquire the victory in your life. You will get the victory of the Lord only through the trust in God. ദൈവത്തിൽ ആശ്രയിച്ചെങ്കിൽ മാത്രമേ നിനക്ക് ദൈവത്തിൻ്റെതായ വിടുതൽ പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. പ്രൈസ് ദി ലോർഡ്. ദൈവത്തിൽ ആശ്രയിച്ച ഒരു കാലഘട്ടം, ദൈവത്തിൽ ആശ്രയിക്കാത്ത ഒരു കാലഘട്ടം ഈ ആശയുടെ ജീവിതത്തിലുണ്ട്. അതിലെ ചില കാര്യങ്ങൾ വേഗത്തിൽ ഞാൻ ഓർപ്പിക്കാം. ദൈവത്തിൽ മാത്രം ആശ്രയിച്ച സമയത്ത് തനിക്ക് ലഭിച്ച ദൈവത്തിൻ്റെ ചില വിടുതലുകൾ, 14:1, chapter 14:1. ഒന്ന്, ദൈവത്തിൽ മാത്രം ആശ്രയിച്ച സമയത്ത് ദേശത്ത് 10 എന്തോ ലഭിച്ചു, സ്വസ്ഥത ലഭിച്ചു. അപ്പം ദൈവത്തിൽ മാത്രം ആശ്രയിച്ചപ്പോൾ ലഭിച്ച ഒരു കാര്യമാണ് എന്ത് ലഭിച്ചു, സ്വസ്ഥത ലഭിക്കാനിടയായി. വേറെ ഡിഫറൻറ്റ് സോഴ്സസ് ഉണ്ട്, പക്ഷെങ്കിൽ അതൊന്നും നോക്കാതെ തൻ്റെ ജീവിതത്തിൽ പ്രാരംഭത്തിൽ താൻ ആരിൽ ആശ്രയിച്ചെന്നറിയാമോ, ദൈവത്തിൽ മാത്രം ആശ്രയിക്കാനിടയായി. ജീവിതത്തിൽ സ്വസ്ഥത നഷ്ടപ്പെടുന്ന ഇടങ്ങളിൽ ഏതെങ്കിലും വിഷയങ്ങൾ ആരെങ്കിലും ഇന്ന് പകലിൽ സമാധാനം നഷ്ടപ്പെട്ടവരായി എൻ്റെ മുമ്പിൽ ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ദൂത് കൈമാറാം. ദൈവത്തിൽ മാത്രം നീ ആശ്രയിച്ചാൽ, ദൈവത്തിൽ മാത്രം നീ ആശ്രയിച്ചാൽ സ്വസ്ഥത തരുന്ന ഒരു ദൈവം ഇന്ന് പകൽക്കാലം ഇവിടെയുണ്ട്. വിശ്വസിക്കാൻ കഴിയുന്ന ദൈവമക്കൾ ഇന്ന് പകൽക്കാലം എത്ര പേരുണ്ട്? നിനക്ക് പല വിഷയങ്ങളുടെ അകത്തും പലരെ ആശ്രയിച്ചിട്ടും നിനക്കൊരു സ്വസ്ഥത ലഭിക്കാത്ത ചില വിഷയങ്ങളുടെ നടുവിൽ ഇന്ന് പകൽക്കാലം നിനക്ക് സ്വസ്ഥത തരാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക, അവൻ സ്വസ്ഥത തരുന്ന ദൈവമാണ്. പ്രൈസ് ദി ലോർഡ്. 2:6 വായിച്ചാട്ടെ, വേഴ്സ് 6. ഒന്നാമത് നമ്മൾ കണ്ടത് ദേശത്ത് എന്തോ കിട്ടിയെന്നറിയാമോ, സമാധാനം അഥവാ സ്വസ്ഥത കിട്ടിയ ദേശത്ത്. രണ്ടാമത് എന്ത് മാറിക്കിട്ടി, യുദ്ധം ദേശത്തില്ലാതെ വന്നു. പ്രൈസ് ദി ലോർഡ്. ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്ന ദൈവമക്കളോട് ഒരു കാര്യം പറയാം, നിനക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്തോളും. നിന്റെ വിഷയങ്ങൾക്കകത്ത് ദൈവം യുദ്ധം ചെയ്തോളും. ചില നാളുകളായി നീ ഒരു യുദ്ധഭൂമിയിലാണെങ്കിൽ, യേശുവിൻ്റെ നാമത്തിൽ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്ന ഒരു യുദ്ധഭൂമിയിലാണെങ്കിൽ, ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ദൂത് ഞാൻ നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യുകയാ. ദൈവത്തിൽ മാത്രം ആശ്രയിച്ചാൽ ചില യുദ്ധങ്ങളെ നിർത്തൽ ചെയ്ത് അവൻ നിനക്ക് വേണ്ടി സമാധാനം നൽകും. ഉടാവനാശാരഘടകത്തിന് യുദ്ധത്തിൻ്റെ അകത്ത് ചിലത് പട്ടുപോയിട്ടുണ്ടെങ്കിൽ, യുദ്ധത്തിനകത്ത് ചിലത് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, യുദ്ധത്തിനകത്ത് ചിലത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ഇന്ന് പകൽക്കാലം യുദ്ധത്തെ നിർത്തൽ ചെയ്യാൻ കഴിവുള്ള ദൈവം അവൻ്റെ ദൂതുമായി ഇറങ്ങി വന്ന് പറയുക, നിനക്കൊരു സ്വസ്ഥത തരാൻ ഞാൻ ഇന്ന് പകൽക്കാലം തയ്യാറാണ്. നിന്റെ യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യാൻ തയ്യാറാ. ഞാൻ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്നെന്ന് ഇന്ന് പകൽക്കാലം പറയാൻ പറ്റുന്നവർ എത്ര പേരുണ്ട്? നിനക്കൊരു വിക്ടറി ഇല്ലാതാ, നിനക്കൊരു വിജയമില്ലാതാ ഇന്ന് പകൽക്കാലം ഇവിടെ വന്നിരിക്കുന്നതെങ്കിൽ ദൈവം പറയുന്നു, എന്നിൽ ആശ്രയിച്ചാൽ ഞാൻ സ്വസ്ഥത തരുന്ന ദൈവമാണ്, എന്നിൽ ആശ്രയിച്ചാൽ ഞാൻ ജയം നൽകുന്ന ദൈവമാണ്, ഞാൻ യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്ന ദൈവമാണ്. സ്തോത്രം. അതുപോലെ തന്നെ 1, സ്വസ്ഥത ലഭിച്ചു. 2, യുദ്ധങ്ങളെ നിർത്തൽ ചെയ്തു. 3, 7 അപ്പോൾ രാജാവ് തന്നെ, ആസാ തന്നെ പറയുന്നു, നാം ആരെ മാത്രം ആശ്രയിച്ചത്? നാം നമ്മുടെ ദൈവമായ യഹോവയെ മാത്രമാണ് ആശ്രയിച്ചത്. വി ട്രസ്റ്റ് ഇൻ യഹോവേ അലോൺ. നമ്മൾ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചത് കൊണ്ടാണ് ഇതൊക്കെ കിട്ടിയതെന്ന് ആര് തന്നെ പറഞ്ഞെന്നറിയാമോ?
ആശാ തന്നെ പറയുവാനിടയായി. നാം ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട് എന്തൊക്കെ ലഭിച്ചു? ദേശത്തിന് സമാധാനം ലഭിക്കാനിടയായി. 14:1 ദേശം സ്വാധീനമായി, ദേശത്ത് സമാധാനം ലഭിച്ചു, സ്വസ്ഥത ലഭിച്ചു, യുദ്ധങ്ങൾ നിർത്തൽ ചെയ്തു. അതുമാത്രമല്ല, തൻ്റെ ജനത്തിന് ദൈവം ഒരു വിശ്രാമം നൽകുവാനിടയായി. 14:5 ഒന്ന് വായിച്ചാട്ടെ. സ്വസ്ഥത നൽകുവാനിടയായി. അപ്പം ദൈവത്തിൽ മാത്രം ആശ്രയിച്ച ഈ ആശയുടെ ജീവിതത്തിൽ ലഭിച്ച ചില കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. 1, ദേശം സ്വാധീനമായി വന്നു. 2, സ്വസ്ഥത ലഭിക്കുവാനിടയായി. 3, യുദ്ധങ്ങൾ നിർത്തൽ ചെയ്യുവാനിടയായി. 4, ദൈവം വിശ്രാമം നൽകുവാനിടയായി. 5, അവൻ്റെ ജീവിതത്തിനകത്ത് ദൈവം ചില ഭയങ്ങളെ മാറ്റിക്കളയാനിടയായി. പ്രൈസ് ദ ലോർഡ്. 14:5 വായിച്ചത്, ഒന്നുകൂടി ഒന്ന് വായിക്കാമോ? സ്വസ്ഥമായിരുന്നു. പ്രൈസ് ദ ലോർഡ്. ദൈവമക്കളെ, ഇവിടെ നാം കാണുന്നത് എന്താണെന്നറിയാമോ? സ്വർഗത്തിലെ ദൈവം അവൻ്റെ ജീവിതത്തിൽ സ്വസ്ഥത നൽകുവാനിടയായി. സ്തോത്രം. ഇനിയും സ്തോത്രം, നമുക്ക് ഒന്നുകൂടി നോക്കാം. 8 എട്ടാം വാക്യം. അപ്പോൾ അത് രണ്ടും കൂടെ എത്ര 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 ലക്ഷം വന്നിട്ടുണ്ടെന്ന് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാമോ? ഒന്ന് പറയാമോ? ഒന്നുകൂടി ഒന്ന് വായിച്ച സിസ്റ്ററെ. 300,000 യഹൂദ്യരും 280,000 ബെന്യാമീന്യരും എന്ന് പറഞ്ഞ ടോട്ടൽ എത്ര വന്നു? 580,000. വായിച്ചോളൂ. അവരെല്ലാം പരാക്രമ മൈറ്റി മെൻ ഓഫ് വാലർ ആയിരുന്നു. ഒരു ഭയങ്കര പരാക്രമശാലികളായ 580,000 പേരുണ്ടായിരുന്നു. എന്നാൽ അടുത്ത വാക്യം ഒന്ന് വായിച്ചേ. അപ്പോൾ ഇവിടെ കാണുന്നത് 580,000 പേര് പരാക്രമശാലികളുള്ള ആസയ്ക്ക് നേരെ കൂഷ്യനായ സേരഹ, സിറിയൻ കൂഷ്യനായ സേരഹ എത്ര പേരുമായിട്ടാണ് വരുന്നത്? 1,000,000 പേരും പിന്നെ 300 രഥം. ആസയ്ക്ക് എത്ര രഥമുണ്ടെന്ന് നോക്കിയേ. 8 വാക്യത്തിൽ എത്ര രഥമുണ്ടെന്ന് നോക്കിയേ. വാസ് ഐറ്റ്? ആസയ്ക്ക് എത്ര രഥമുണ്ട്? ഹൗ മെനി ചാരിയറ്റ്സ്? അപ്പോൾ എന്തില്ല, ആസയ്ക്ക് എന്തില്ലായിരുന്നു? രഥമില്ലായിരുന്നു. പക്ഷേ പരാക്രമശാലികളുണ്ടായിരുന്നു, യുദ്ധം ചെയ്യാനുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. പക്ഷേ എതിരായി വന്നവന് 300 രഥങ്ങളാണ് അല്ലേ? അവിടെ കാണുന്നത് സേരഹ ദ എത്യോപ്യൻ കെയിം ഔട്ട് അഗൈൻസ്റ്റ് ദം വിത്ത് ആൻ ആർമി ഓഫ് 1,000,000 മെൻ ആൻഡ് 300 ചാരിയറ്റ്സ് ആൻഡ് കെയിം ആസ് ഫാർ ആസ് മറേഷ്. 300 രഥങ്ങളും 1,000,000 ആൾക്കാരുമായിട്ട് വന്നവൻ്റെ മുമ്പിൽ 580,000 കൊണ്ട് നിൽക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ആര് ജയിക്കുമെന്ന് നിങ്ങൾക്കൊന്ന് പറയാമോ? ഹലോ. 300 രഥങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ സ്പീഡിൽ ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന രഥങ്ങളുണ്ട്. അതേസമയം തന്നെ 580,000 ഉള്ള ഏതാണ്ട് പകുതി ആൾക്കാരെ യുദ്ധത്തിന് പോരാളികളും ഉള്ളൂ. അതിൻ്റെ നടുവിൽ 1,000,000 എതിരാളികളും 300 രഥവുമായി നിൽക്കുന്ന ശക്തനായി ഒരുത്ത് വന്നാൽ ആര് ജയിക്കും? 1,000,000 ആളുള്ള 300 രഥമുള്ള സേരഹ മാത്രമേ ജയിക്കുകയുള്ളൂ. എന്നാൽ അന്ന് ഈ ആശയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം അറിയാം, എനിക്ക് ആശ്രയിപ്പാൻ മറ്റൊരിടമില്ല. ഹല്ലേലൂയ. എനിക്ക് ആശ്രയിപ്പാൻ മറ്റൊരിടമില്ല. ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ എൻ്റെ ദൈവമല്ലാതെ മറ്റാരുമില്ല. ഇന്ന് പകൽക്കാലം ഇത് തിരിച്ചറിയുന്ന ദൈവമക്കൾ എത്ര പേരുണ്ട്? എനിക്കൊരിക്കലും സ്വയമായി ജയം പ്രാപിക്കാൻ കഴിയാത്ത ഒരു ശത്രുവാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഗ്ലോറി ടു ദ ലോർഡ്. 300 രഥങ്ങളും 1,000,000 പടയാളികളുമായി നിൽക്കുന്നവൻ്റെ മുമ്പിൽ എനിക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. പക്ഷേ വിശ്വാസത്താൽ എനിക്കൊരു ആശ്രയമുണ്ട്. അത് ജീവനുള്ള ദൈവത്തിലാണ്. ഞാനൊന്ന് പറയാം,
ലോകത്തിന് കീഴ്പ്പെടുത്താൻ കഴിയാത്ത ചിലതിനെ കീഴ്പ്പെടുത്താൻ ദൈവം തരുന്ന വിശ്വാസത്തെ കൊണ്ട് കഴിയും. ദൈവക്കളെ, ഞാൻ പറഞ്ഞത് എത്ര പേർക്ക് മനസ്സിലായി? നീ ദൈവത്തിൽ ആശ്രയിച്ചാൽ, ദൈവത്തിൽ വിശ്വസിച്ചാൽ, നിനക്ക് കീഴ്പ്പെടുത്താൻ കഴിയാത്ത ചിലതിനെ കീഴ്പ്പെടുത്താൻ ദൈവം നിനക്ക് കൃപ നൽകുവാനിടയാകും. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നിന്റെ വാക്കുകൾ കൊണ്ട് കീഴ്പ്പെടുത്താൻ കഴിയാത്ത ചിലതിനെ ഇന്ന് പകൽക്കാലം ദൈവത്തിൽ ആശ്രയിച്ചാൽ നിനക്ക് കീഴ്പ്പെടുത്താം. വിശ്വസിക്കുന്ന ദൈവമക്കൾ, ഇന്ന് പകൽക്കാലം എത്ര പേരുണ്ട്? ദൈവം നിനക്ക് വേണ്ടി ചിലതിനെ കീഴ്പ്പെടുത്തി തരാൻ ഇന്ന് പകൽക്കാലം തയ്യാറാ? പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, നിനക്ക് കീഴ്പ്പെടുത്താത്ത ചില വിഷയങ്ങൾ ഇന്ന് പകൽക്കാലം നിന്റെ ജീവിതത്തിലുണ്ട്. നീ ആശ്രയിച്ചാൽ ദൈവം പറയുന്നു, നിനക്ക് വേണ്ടി ഞാൻ ചിലതിനെ കീഴ്പ്പെടുത്തി തരാം. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം ഈ ദൂത് എത്ര പേർക്ക് ഏറ്റെടുക്കാൻ കഴിയുന്ന പ്രിയപ്പെട്ടവരുണ്ട്? നിന്നെക്കൊണ്ട് കീഴ്പ്പെടുത്താൻ കഴിയാത്ത ചില രോഗങ്ങൾ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നിന്നെക്കൊണ്ട് കീഴ്പ്പെടുത്താൻ കഴിയാത്ത ചില കുടുംബത്തിലെ പ്രശ്നങ്ങൾ, അതിൻ്റെ മുമ്പിൽ ഇന്ന് പകൽക്കാലം ദൈവം പറയുന്നു, എന്നിൽ നീ ആശ്രയിച്ചാൽ നിൻ്റെ കുടുംബത്തിൽ ഞാൻ ഇറങ്ങുന്നവനാ, നിന്റെ അപ്പനോട് ഞാൻ ഇടപെടുന്നവനാ, നിൻ്റെ അമ്മയോട് ഞാൻ ഇടപെടുന്നവനാ. ദൈവം ഇന്ന് പകൽക്കാലം ഇവിടെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി ചില ഇടങ്ങളിൽ ഇറങ്ങാൻ പോകുന്നെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുന്നവർ ദൈവത്തെ മഹത്വപ്പെടുത്തി കാട്ട്. എനിക്ക് വേണ്ടി എൻ്റെ ദൈവം ഇറങ്ങുമെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ, ഇന്ന് പകൽക്കാലം ദൈവം ചിലരോട് ഇടപെടുന്നത് കാണാൻ ആത്മാവിൽ തയ്യാറുള്ളവർ എത്ര പേരുണ്ട്? അവർ നന്ദിയോടെ ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കട്ടെ. നിനക്ക് വേണ്ടി ആശ്രയിക്കുന്ന, നിനക്ക് വേണ്ടി കൈപ്പെടാത്ത ചിലതിനെ, കൈപ്പടിയിൽ ഒതുങ്ങാത്ത ചിലതിനെ എന്റെ ദൈവം ഇന്ന് പകൽക്കാലം നിനക്ക് വേണ്ടി ചിലതിനെ ഒതുക്കാൻ പോകുകയാണ്, നിനക്ക് വേണ്ടി ചിലതിനെ കീഴ്പ്പെടുത്താൻ പോകുകയാണ്. വിശ്വസിക്കുന്ന ദൈവമക്കളുടെ മേൽ ഇന്ന് പകൽക്കാലം ഈ വിടുതൽ വ്യാപരിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. ഗ്ലോറി ടു ദ ലോർഡ്. ആശ്രയം യേശുവിലുള്ളവർ എത്ര പേരുണ്ട്? ആശ്രയം യേശുവിൽ എത്ര ഉള്ളവർ എത്ര പേരുണ്ട്? ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയാത്ത, ആർക്കും ഒതുക്കാൻ കഴിയാത്ത ചില കുടുംബ വിഷയങ്ങൾ നിന്റെ ഭവനത്തിനകത്തുണ്ട്. ചിലരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നെങ്കിലും ഞാൻ നിങ്ങളുടെ തലയിൽ കൈവയ്ക്കുന്നില്ല. ഇന്ന് പകൽക്കാലം ദൈവത്തെ കൊണ്ട് ഈ വിഷയത്തിനൊരു മാറ്റം തരാൻ കഴിയത്തുള്ളെന്ന് വിശ്വസിക്കുന്ന ദൈവങ്ങൾ നാവുകളെ തുറന്ന് പറയുക, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഈ ആരാധനയുടെ നടുവിൽ ഇറങ്ങുമെന്ന് വിശ്വസിക്കുന്നവർ നാവുകളെ തുറന്ന് ദൈവത്തെ സ്തുതിച്ചാട്ട്. ആമേൻ പറയാൻ പറ്റുന്നവർ എത്ര പേരുണ്ട്? ഇന്ന് പകൽക്കാലം എൻ്റെ ദൈവം ഇറങ്ങുമെന്ന് വിശ്വസിക്കുന്നവർ ദൈവത്തോട് നന്ദിയോട് ആമേൻ പറയട്ടെ. ദൈവത്തിൽ ആശ്രയിക്കുന്ന നിനക്കായി, ദൈവത്തിൽ ആശ്രയിക്കുന്ന നിനക്കായി, നിന്റെ കൈക്കീഴിൽ ഒതുങ്ങാത്ത, നിന്റെ കാൽക്കീഴിൽ ഒതുങ്ങാത്ത, നിന്റെ അധികാരപരിധിയിൽ ഒതുങ്ങാത്ത ചിലതിന് ഇന്ന് പകൽക്കാലം ദൈവം പറയുന്നു, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ചില കുടുംബങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് പകൽക്കാലം ഇറങ്ങാൻ പോകുക, ദൈവം ചിലർക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കാൻ പോകുക. ഇന്ന് പകൽക്കാലം ഏകാഗ്രതയുള്ള ദൈവമക്കൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറയുക, ഇതുവരെ സ്വാധീനമാകാതിരുന്നത് ചിലത് ദൈവത്തിന്റെ ദൂത് ചിലരോടെ കൈമാറ്റം ചെയ്ത് ഞാൻ പറയുകയാ, ഇതുവരെ കൈമാറ്റം ചെയ്യപ്പെടാത്ത ചിലത് നിനക്ക് വേണ്ടി കൈമാറ്റം ചെയ്യാൻ എന്റെ ദൈവത്തിന്റെ കരങ്ങൾ വ്യാപരിക്കുന്നത് ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് കാണിക്കുന്നതിനാൽ വിശ്വസിക്കുന്ന ദൈവമക്കൾ പറയ, ഞാൻ ദൈവത്തിൽ മാത്രം ആശ്രയിക്കാൻ പോകയാ. എന്റെ പണത്തിന് ചെയ്യാൻ കഴിയാത്ത, ജഡ്ജിക്ക് ചെയ്യാൻ കഴിയാത്ത, എന്റെ കുടുംബക്കാർക്ക് ചെയ്യാൻ കഴിയാത്ത, എന്റെ വേണ്ടപ്പെട്ടവർക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു പ്രവൃത്തി ഇന്ന് പകൽക്കാലം ദൈവം എനിക്ക് വേണ്ടി ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ദൈവമൈതലെ, നിന്റെ കുടുംബത്തെ തകർക്കാൻ നിൽക്കുന്ന ചില അന്ധകാരങ്ങൾ ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. വാക്കുകളാക്കി ചില വിഷയങ്ങളാക്കി ചില കുടുംബത്തിനകത്ത് ചില തകർച്ചകൾക്ക് വേണ്ടി പിശാചി ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ ഇന്ന് പകൽക്കാലം ദൈവം ചിലരെ എന്നെ കാണിക്കുകയാണ്. പക്ഷെ ആ പ്രത്യേക വിഷയത്തിന് മുമ്പിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, നീ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചാൽ ദൈവം നിനക്ക് വിടുതൽ തരാനിടയാകും. ഒരു ദൈവദാസൻ എന്നുള്ള നിലയിൽ വളരെ ബോധത്തോടെ ഞാൻ പറയട്ടെ, തലയിൽ ഞാൻ കൈവയ്ക്കുന്നില്ല, എന്നാൽ നിന്റെ കുടുംബത്തെ തകർക്കാൻ നിൽക്കുന്ന പിശാച് മുമ്പിലുണ്ട്. ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാൽ, ദൈവത്തിൽ ആശ്രയിച്ചാൽ വിടുതലുണ്ട്. കരങ്ങളെ തട്ടി നന്ദിയോടെ ദൈവത്തെ ആരാധിക്കാൻ താല്പര്യമുള്ളവർ ദൈവത്തെ ആരാധിച്ചു.
പരിശുദ്ധാത്മാവ് അന്യഭാഷ നിനക്ക് തന്നത് വെറുതെ അല്ല കേട്ടോ, ആരാധിച്ചാൽ ഒരു വിടുതലുണ്ട് കേട്ടോ. നിനക്കത് വീട്ടിൽ പറയാനുള്ളതല്ല, നിനക്ക് ആരാധനയ്ക്ക് ഒരു ഗസ്റ്റ് മാസ് വരുമ്പം പറയാനുള്ളതല്ല. അഭിഷേകത്താൽ അന്യായത്തിൻ്റെ മുഖങ്ങളെ ഒടിച്ചു കളയാൻ, അന്യായത്തിൻ്റെ കയറുകളെ പൊട്ടിക്കാൻ ഒരഭിഷേകം നിന്റെ മേൽ സ്വർഗത്തിലെ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അതിനാൽ ചില വിടുതലുകൾ സംഭവിക്കട്ടെ. ദൈവമക്കളുടെ ജീവിതത്തിൽ ചില വിടുതലുകൾ സംഭവിക്കട്ടെ. ഇന്ന് പകൽക്കാലം അവൻ പറയുന്നു, എന്നിൽ ആശ്രയിക്കുന്ന എന്റെ ദൈവമൈ നല്ലേ, ഞാൻ വെറുതെ വിടുന്നവനല്ല, അവന് വേണ്ടി ഞാൻ ഇറങ്ങുന്നവനാ. അഞ്ചു 580,000 പേടിക്കണ്ട, നിനക്ക് രഥമില്ലെങ്കിലും പേടിക്കണ്ട, 1,000,000 പേരെതിരെ നിന്നാൽ നീ പേടിക്കണ്ട, എന്നിൽ ആശ്രയിക്കുന്നിടത്തോളം നിന്നെ തൊടുവാൻ ആരെയും ഞാൻ അനുവദിക്കത്തില്ല. എന്നിൽ ആശ്രയിക്കുന്നിടത്തോളം ആർക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. പ്രൈസ് ദി ലോർഡ്. 15:8 വാക്യം ഒന്ന് വായിച്ചാട്ട് അടുത്തത്. 15:8 ഒന്നാം വാക്യം ഒന്ന് വായിച്ചേരെ സിസ്റ്റർ, 15:1 ഒന്ന് വായിച്ചേരെ. ആ ആ ആ എന്നിട്ട് ഇനി 8 വാക്യം ഒന്ന് വായിച്ചു തന്നേരെ. ആ ആ ആ അപ്പം യഹോവയിൽ മാത്രം ആശ്രയിച്ചവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് ഇപ്പോഴൊരു അവനെ ധൈര്യം നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ അവനെ ധൈര്യപ്പെടുത്താൻ ദൈവം തൻ്റെ പ്രവാചകനെ അയച്ചു. പ്രൈസ് ദി ലോർഡ്. ഇവിടെ ദൈവം പ്രവാചകനെ അവന് വേണ്ടി അയക്കുവാനിടയായി. അപ്പോൾ നാം ഇവിടെ കാണുന്നത് ദൈവമക്കളെ, പ്രൈസ് ദി ലോർഡ്, ദേശം ആസ ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ ദേശം ദൈവം കൈവശമാക്കി കൊടുത്തു. സ്വസ്ഥത ദൈവം നൽകുവാനിടയായി, വിശ്രാമം ദൈവം നൽകുവാനിടയായി, യുദ്ധത്തിൽ ജയം നൽകുവാനിടയായി, അവനെ ധൈര്യപ്പെടുത്താൻ ദൈവം ചില പ്രവചനങ്ങളും അയക്കാനിടയായി. പ്രൈസ് ദി ലോർഡ്. ഇത്രയും അവൻ്റെ ജീവിതത്തിൽ ദൈവം നൽകുവാനിടയായി. ഇതെപ്പോഴാണ് ലഭിച്ചതെന്നറിയാമോ? വിശ്വാസത്താൽ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചപ്പോൾ. പ്രൈസ് ദി ലോർഡ്. സ്വസ്ഥത ലഭിച്ചതും വിശ്രാമം ലഭിച്ചതും യുദ്ധത്തിൽ ജയം ലഭിച്ചതും അതുപോലെ പ്രവചനം ലഭിച്ചതും ധൈര്യം ലഭിച്ചതും ഒക്കെ എപ്പോഴാണെന്ന് ചോദിച്ചാൽ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചപ്പോൾ. എന്നാൽ അവൻ്റെ ജീവിതത്തിൽ സ്വന്തം ബുദ്ധിയിലും മറ്റുള്ളവരുടെ ശക്തിയിലും സമ്പത്തിലും ആശ്രയിച്ച ഒരു കാലഘട്ടമുണ്ട്. പ്രൈസ് ദി ലോർഡ്. നമുക്ക് വായിക്കാം, ഏതാണ്ട് 36 വർഷത്തോളം ആദ്യ തുടക്ക വർഷങ്ങളിൽ തനിക്ക് വലിയ പഴക്കമില്ലായിരുന്നു. അന്ന് താൻ എന്ത് ചെയ്തെന്നറിയാമോ? ദൈവത്തിൽ മാത്രം ആശ്രയിച്ചു. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ, ചില വർഷങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് കഴിഞ്ഞപ്പോൾ, ഇന്നത്തെ പല ദൈവമക്കളുടെയും കൂട്ട് പഴക്കം ചെന്ന് കഴിഞ്ഞപ്പോൾ ആശ്രയം പതിയെ പതിയെ ദൈവത്തിൽ നിന്ന് വിട്ടു, മറ്റുള്ളവരെ ആശ്രയിക്കാൻ തുടങ്ങി. വായിക്കാം 2 Chronicles 16:2 16:2 ഇത് സത്യത്തിൽ ഈ ഭാഗത്തൊക്കെ വായിച്ചിട്ട് ഇതുമായി വേറെപ്പെട്ട വേറെ ഭാഗത്ത് വായിച്ചിട്ട് ഇത് എങ്ങനെ ഈ സമ്പത്ത് അവന് കിട്ടിയെന്നൊന്നും നമുക്കറിയത്തില്ല. ഈ സമ്പത്തും ഈ സ്വർണമൊന്നും അവന് കിട്ടിയത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷേ ഞാൻ ചില കമൻ്ററികൾ വായിച്ചപ്പോൾ അതിൻ്റെ അകത്ത് കണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു വിധത്തിൽ ഞാൻ അതിനോട് യോജിക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നുമില്ലാത്തവൻ്റെ ജീവിതത്തിൽ ഈ 1,000,000 പേരുമായി വന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് യഹോവ അവന് വേണ്ടി യുദ്ധം ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ഇവന് എതിരെ വന്നതായ സ്തോത്രം സേറഹിൻ്റെ 1,000,000 ആൾക്കാരുമായി വന്ന സന്ദർഭങ്ങളിൽ അവിടെ എഴുതിയിട്ടുണ്ട്, കൊള്ള അവർ എടുത്തുകൊണ്ട് പോയെന്ന്, അവരുടെ സമ്പത്ത് അവർ എടുത്തുകൊണ്ട് പോയെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആസായുടെ ആഴ്ചയുടെ സ്തോത്രം ആദ്യത്തെ 10 സംവത്സരത്തിനകത്ത് തനിക്കും തൻ്റെ രാജ്യത്തിനും മാത്രമല്ല ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് ദൈവം എന്തു കൊടുത്തെന്നറിയാമോ? അവൻ്റെ ജീവിതത്തിനകത്തെ ഭണ്ഡാരങ്ങളിൽ വെള്ളി കൊടുക്കാനിടയായി, ആലയത്തിലും രാജധാനിയിലും നന്മകൾ കൊടുക്കാനിടയായി. സത്യം പറഞ്ഞാൽ ഈ നന്മ മുഴുവൻ കൊടുത്തത് ദൈവമാണ്. അതെപ്പോഴാണ് കിട്ടിയെന്നറിയാമോ? ദൈവത്തിൽ മാത്രം
ആശ്രയിച്ചപ്പോൾ. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞ നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ അങ്ങനെയല്ലേ, പലപ്പോഴും ആദ്യം കിട്ടുമ്പോൾ ഇത് ദൈവം തന്നാന്ന് നല്ല ബോധ്യം ഉണ്ടാകും. എന്നാൽ അവസാനം ചില നാളുകൾ കഴിയുമ്പോൾ നമ്മൾ അതങ്ങ് മറന്നിട്ട് നമ്മുടേതാണെന്ന് നമ്മൾ പറയത്തില്ലെങ്കിൽ പോലും, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തെ എൻ്റെ പ്രോപ്പർട്ടിയാണെന്നൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം തന്നതാണെന്നുള്ള ബോധ്യം നമ്മൾ പലപ്പോഴും മറന്നു കളയും ഇല്ലേ. സ്തോത്രം. ഇവിടെ ആസ എന്ത് ചെയ്യുന്നറിയാമോ, നീണ്ട ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തൻ്റെ ജീവിതത്തിനകത്ത് ഈ സമ്പത്തും കാര്യങ്ങളും ഒക്കെ ഇത് താൻ ഉണ്ടാക്കിയതല്ല, യഹോവയിൽ ആശ്രയിച്ചപ്പോൾ ദൈവം നൽകിയതാണ്. എന്നാൽ ഇസ്രായേൽ രാജാവിനെതിരെ നിൽക്കത്തക്കവണ്ണം താൻ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ, ഒരിക്കലും യോജിക്കാൻ പാടില്ലാത്ത, ദാവീദ് ഒരിക്കൽ തോൽപ്പിച്ചു കളഞ്ഞ അരാം രാജാവായ ബെൻഹദദിന് എന്ത് കൊടുത്തെന്ന് അവിടെ എഴുതിയിരിക്കുന്നു, ഒന്നുകൂടി വായിച്ചോളൂ. ആ ആ യഹോവയുടെ ആലയത്തിലേത്, പിന്നെ ഇവിടുത്തേതാ രാജധാനിയിലേത് ഭണ്ഡാരങ്ങളിൽ നിന്ന് ആ വെള്ളിയും പൊന്നും എടുത്ത് ആ കൊടുത്തയച്ചു. ദൈവമക്കളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, ദൈവം കൊടുത്ത സമ്പത്ത്, രാജധാനിക്ക് കൊടുത്ത സമ്പത്ത്, അതുപോലെ തന്നെ ദൈവാലയത്തിൽ ഭണ്ഡാരത്തിൽ കൊടുത്ത ഈ സമ്പത്ത് ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ, ദൈവത്തിൽ മാത്രം ആശ്രയിച്ചപ്പോൾ ദൈവം കൊടുത്തതല്ലേ. എന്നാൽ ഇന്ന് എന്ത് ചെയ്യാന്നറിയാമോ, തനിക്കെതിരെ ഒരു ചെറിയ 10 ലക്ഷം പേരൊന്നും ഇല്ല കേട്ടോ, വളരെ കുറച്ച് പേരേ ഉള്ളൂ ഈ ഈ തനിക്കെതിരെ നിൽക്കുന്ന ഇസ്രായേലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്, വളരെ കുറച്ച് എതിരാളികൾ വന്നപ്പോൾ താൻ എന്ത് ചെയ്യുന്നറിയാമോ, ദൈവം കൊടുത്ത നന്മകൾ മുഴുവൻ, ആ സമ്പത്ത് മുഴുവൻ തൻ്റെ മാനുഷിക ബുദ്ധിപ്രകാരം ഉപയോഗിക്കാനിടയായി. ചേർത്ത് ഞാൻ പറയാം, തമ്പുരാൻ തന്നത് നീ വല്ലാത്ത കാര്യത്തിന് കൊണ്ട് കളയല്ല. ഗ്ലോറി ടു ദ ലോർഡ്. ദൈവത്തോട് ആലോചന ചോദിച്ചിട്ട് വേണം ചില സ്റ്റെപ്പുകൾ ചിലർ വയ്ക്കാൻ പോകുന്നത് നിന്ന് പകൽക്കാലം വിളിച്ചു പറഞ്ഞേക്കാം. ഗ്ലോറി ടു ദ ലോർഡ്. ദൈവാലോചന ഇല്ലാത്ത ചില സ്റ്റെപ്പുകൾ നിൻ്റെ ജീവിതത്തിൽ വെച്ചാൽ നീ പരാജയപ്പെടും. എന്നാൽ വിശ്വാസത്തിൽ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചാൽ നീ പരാജയപ്പെടാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിൽ മാത്രം ആശ്രയിച്ചപ്പോൾ ലഭിച്ച ഈ സമ്പത്ത് ദൈവത്തിൻ്റെ ഭണ്ഡാരത്തിൽ നിന്നും എടുത്ത് അരാം രാജാവായ ബെൻഹദദിന് കൊടുത്തു. രാജധാനിയിൽ നിന്നും എടുത്ത് അരാം രാജാവായ ബെൻഹദദിന് കൊടുത്തു. സംഭവിച്ചത് എന്താണെന്നറിയാമോ, തൻ്റെ ജീവിതത്തിൽ അത് പരാജയത്തിന് കാരണമായി മാറി. പ്രൈസ് ദ ലോർഡ്. അടുത്തത് നമുക്ക് ഒരു വാക്യം കൂടി വായിക്കാം, 16:3 ഒന്ന് വായിച്ചാട്ടെ. 16:3 ആ ആ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ രാജാവുമായിട്ട് ഈ അരാം രാജാവായ ബെൻഹദദിന് ഒന്ന് ചരിത്രം ഒന്നും ചെറുതായിട്ട് ശ്രദ്ധിച്ചോണേ, വേഗത്തിൽ നിർത്താം. അരാം രാജാവായ ബെൻഹദദിന് ഇസ്രായേൽ രാജാവായ ബയേശയുമായിട്ടൊരു അലയൻസ് ഉണ്ടായി, ഒരു ബന്ധമുണ്ടായി. ഇത് തകർക്കാൻ ആസ കണ്ടുപിടിച്ചതാണ്. ദൈവത്തിൽ ആശ്രയം മാറ്റിക്കഴിഞ്ഞപ്പോൾ ആസ കണ്ടുപിടിച്ച ഒരു മാർഗമാണ് അവർ പറഞ്ഞത്. ഭയങ്കര ഒരു കള്ളമാണ് പറഞ്ഞത്. എന്തോന്നറിയാമോ, എനിക്കും നിനക്കും എൻ്റെ അപ്പനും നിൻ്റെ അപ്പനും തമ്മിൽ സത്യത്തിൽ അരാമ്യരുമായിട്ടൊരു സഖ്യതയില്ല. ദാവീദ് അവരെ തോൽപ്പിച്ചതാ ഒരിക്കൽ. ഒരു സഖ്യതയുമില്ലാത്തടത്ത് കാര്യം സാധ്യം. ഇതിനെയാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അല്ലേ. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്തുവാ, ചെന്നിട്ട് ഇതിൻ്റെ അകത്തൂടെ ചെന്നേച്ച് മറ്റേ ബന്ധത്തെ പൊട്ടിക്കാൻ വേണ്ടി ഒരു ചെറിയ പണി എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ കഴിവുകൊണ്ട് എനിക്ക് എന്തോ ചെയ്യാം. നിങ്ങളിവിടെ ഇല്ലേ, മനസ്സിലായില്ലേ, പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ കിട്ടിയില്ല, അതുകൊണ്ടാണോ നിങ്ങൾ വിഷമിച്ച് എന്നോട് ഇരിക്കുന്നത്. അതങ്ങ് വിട്ടേര്, പൊളിറ്റിക്സ് അങ്ങ് വിട്ടേര്, ഞാൻ പറഞ്ഞുതരാം. എന്താണെന്നറിയാമോ, അരാം രാജാവും ഇസ്രായേൽ രാജാവും തമ്മിലൊരു ബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധത്തെ തകർക്കുന്നതിന് വേണ്ടി ദൈവത്തിൽ മാത്രം ആശ്രയിച്ചിരുന്ന ആസ തൻ്റെ ബുദ്ധിമണ്ഡലത്തെ അങ്ങ് ഉപയോഗിച്ചു. ദൈവം കൊടുത്ത സമ്പത്തിനെയും ദൈവം കൊടുത്ത ബുദ്ധിയെയും ഉപയോഗിച്ചിട്ട് തൻ എന്തിനു വേണ്ടിയാ ചെയ്തതെന്നറിയാമോ, ഈ ഈ അരാം രാജാവായ ബെൻഹദദിൻ്റെ സൈന്യത്തിൻ്റെ ശക്തിയിലോട്ട് തന്നെ അങ്ങ് ആശ്രയം വെച്ചു.
എന്നെ ഇവിടെ ചിന്തിപ്പിച്ച വിഷയം ഞാൻ പറയട്ടെ ദൈവമക്കളെ, 580,000 രൂപയുമായി പോയ ഇടത്ത് നിനക്കാരുടെ ശക്തിയായിരുന്നു നിൻ്റെ കൂടെ ഉണ്ടായിരുന്നേ? ആരാണ് നിനക്ക് ജയം നൽകിയത്? അന്ന് നീ ആശ്രയിച്ച ദൈവമല്ലയോ നിനക്ക് ജയം നൽകിയത്? എന്നാൽ ഇന്ന് തൻ്റെ ബുദ്ധിക്കകത്ത് ചിലത് ഉയർന്നു വന്നപ്പോൾ പറയുകയാ, ആരാധിച്ചില്ലേലും കുഴപ്പമില്ല, പ്രാർത്ഥിച്ചില്ലേലും കുഴപ്പമില്ല, ദൈവത്തെ ആശ്രയിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, എൻ്റെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട്. ഗ്ലോറി ടു ദ ലോർഡ്. സമ്പത്തിൻ്റെ അകത്താരും നിഗളിക്കരുത്. സമ്പത്ത് തന്നത് ദൈവമാണെങ്കിൽ എൻ്റെ ദൈവമേ ഇതൊരിക്കലും ദൈവഹിതമില്ലാത്ത ഒരു കാര്യത്തിന് ഉപയോഗിപ്പാൻ ഇടവരല്ലേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചോണം. പ്രൈസ് ദ ലോർഡ്. അതുമാത്രമല്ല, അരാം രാജാവായ ബെൻഹദദിൻ്റെ സൈന്യത്തിൻ്റെ ശക്തി കണ്ടുകൊണ്ട് അവനിലേക്ക് ആശ്രയിപ്പാനും ഇടയായി. അപ്പോൾ താൻ സ്വന്തം ബുദ്ധിയിലും അരാം രാജാവായ ബെൻഹദദിലും ആശ്രയിച്ചു. അതിൻ്റെ ഫലം എന്ത് സംഭവിച്ചെന്നറിയാമോ? 9:9 ഒന്ന് വായിച്ചു തരേ, 2 അല്ല ആദ്യം മുതൽ വായിച്ചു. ഭൂമിയിൽ എല്ലായിടവും ദൈവത്തിൻ്റെ കണ്ണ് ഓടാരിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നീ എന്ത് ചെയ്തു? ഭോഷത്വം പ്രവർത്തിച്ചു. എന്തോ ഭോഷത്വം എന്ന് പറയോ? ഇത്രയും നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നല്ലോ, ഇനി നിങ്ങൾക്കൊന്ന് പറയോ എന്തുവാ ഇതിൻ്റെ അകത്ത് ആശ കാണിച്ച ഭോഷത്വം? ഹലോ, എന്തുവാ ഒന്ന് പറയോ? എന്തോ ഫൂളിഷ്നെസ് ഇവിടെ കാണിച്ചത് എന്തുവാ? എന്തോ ആസയുടെ ജീവിതത്തിൻ്റെ 2 ഞാൻ പറഞ്ഞു. അതിൽ 1 താൻ എന്തോ ചെയ്തെന്നാണ് പറഞ്ഞേ? ദൈവത്തിൽ മാത്രം ആശ്രയിച്ചു. 2 എന്തോ ചെയ്തു? സമ്പത്തിലും മനുഷ്യനിലും മനുഷ്യൻ്റെ ബലത്തിലും ആശ്രയിച്ചു. പ്രൈസ് ദ ലോർഡ്. അപ്പോൾ പോഷത്വം എന്തോ ഏതാ കാണിച്ചത്? മനുഷ്യനിൽ ആശ്രയിച്ചു. ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം സമ്പത്തിലും മനുഷ്യനിലും മനുഷ്യൻ്റെ കഴിവുകളിലും തൻ ആശ്രയിക്കുവാനിടയായി. അടുത്ത് സംഭവിച്ച പരാജയമാണ് അതിൻ്റെ അവസാനം എഴുതിയത്. എന്തുമായിരുന്നു? ഇതിൽ നീ ഭോഷത്തെ പ്രവർത്തിച്ചിരിക്കുന്നു, ഇനി നിനക്ക് എന്തോ ഉണ്ടാകും? യുദ്ധങ്ങളുണ്ടാകും. ദൈവത്തിൽ മാത്രം ആശ്രയിച്ചപ്പോൾ സകല യുദ്ധങ്ങളെയും ദൈവം നിർത്തൽ ചെയ്തതാണ്. സമാധാനം ദൈവം കൊടുത്തതാ, സ്വസ്ഥത ദൈവം കൊടുത്തതാ. എന്നാൽ ദൈവത്തിൽ നിന്നുള്ള ആശ്രയം സമ്പത്തിലേക്ക് മാറിയപ്പോൾ, മനുഷ്യനിലേക്ക് മാറിയപ്പോൾ, യുദ്ധത്തിൻ്റെ സൈന്യത്തിലേക്ക് മാറിയപ്പോൾ, തൻ്റെ ജീവിതത്തിനകത്ത് എന്ത് സംഭവിച്ചെന്നറിയാമോ? പരാജയം സംഭവിക്കാനിടയായി. യുദ്ധങ്ങളെ തൻ ജീവിതത്തിൽ നേരിടുവാനിടയായി. മാറിപ്പോയ യുദ്ധങ്ങൾ അവൻ്റെ ജീവിതത്തിൽ വരുവാനിടയായി. അതുമാത്രമല്ല, സ്തോത്രം, ഒരു കാര്യം കൂടി അവിടെ കാണുവാനിടയാകുന്നുണ്ട്. സ്തോത്രം, അത് അവരെ ഏൽപ്പിച്ചു കൊടുത്തു. സ്തോത്രം, ഇവിടെ സ്തോത്രം 9 വായിച്ചല്ലോ നമ്മൾ. 8 വായിക്കുമ്പോൾ അത് വളരെ വ്യക്തമാണ്. സ്തോത്രം, വേണ്ട, ഞാൻ ഇതിൽ തന്നെ പറയാം. ഈ പോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നത് കൊണ്ട് നിനക്ക് യുദ്ധങ്ങൾ ഉണ്ടാകും. അത് മാത്രമല്ല, 16:9 വായിച്ചാട്ടെ, സോറി. സോറി സിസ്റ്റർ, സോറി, റിയലി സോറി. 7 യഹോവയിൽ ആസ്, ദൈവമായ യഹോവയിൽ ആസ്. നീ നിന്റെ അവിടെ മുതലൊന്ന് വായിച്ചേ, 7 ആരാം രാജാവിൻ്റെ സൈന്യം നിന്റെ കയ്യിൽ നിന്ന് തെറ്റിപ്പോയിരിക്കുന്നു. എന്താ അർത്ഥം ദൈവമക്കളെ? ദൈവം സത്യത്തിൽ ആശായിക്ക് വേണ്ടി ഒരുക്കിയിരുന്ന നന്മയാ ആരെ കൈ കൊടുക്കാനിരുന്നതാ? അരാം രാജാവിനെ. അരാം രാജാവിൻ്റെ ആ ദേശവും നന്മകളും ആർക്ക് കൊടുക്കാനിരുന്നാന്നറിയാമോ? ആശയ്ക്ക് കൊടുക്കാനിരുന്ന. എന്നാൽ ദൈവത്തിൽ നിന്ന് തെറ്റിപ്പോയപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ആ നന്മ കൈകൊണ്ട് പ്രാപിക്കാൻ പറ്റിയില്ല. സ്തോത്രം. എൻ്റെ വാക്കുകളെ ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോകുക. ദൈവമക്കളോ, ഇന്ന് പകൽക്കാലം ചോദിക്കട്ടെ, നിൻ്റെ ആശ്രയം എവിടെയാണ്? ദൈവത്തിൽ മാത്രമാണ് എൻ്റെ ആശ്രയമെന്ന് ഇന്ന് പകൽക്കാലം പറയാൻ പറ്റുന്നവർ എത്ര പേരുണ്ട്?
എൻ്റെ ആശ്രയം ദൈവത്തിൽ മാത്രമാണെന്ന് പകൽക്കാലം പറയാൻ പറ്റുന്നവർ എത്ര പേരുണ്ട്? എല്ലാ കണ്ണുകളും ഒരു നിമിഷം ദൈവസന്നിധിയിൽ അടയ്ക്കാൻ പറ്റുമോ? ദൈവത്തോട് ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ പറ്റുമോ? കർത്താവേ, എൻ്റെ ആശ്രയം അങ്ങിൽ മാത്രമാണ്, അങ്ങിൽ മാത്രം ഞാൻ ആശ്രയിക്കുന്നെന്ന് ഇന്ന് പകൽക്കാലം പറയാൻ പറ്റുന്നവർ എത്ര പേരുണ്ട്? കർത്താവിനോട് ഇന്ന് പകൽക്കാലം പറയാമോ, എൻ്റെ സമ്പത്തിൽ ഞാൻ ആശ്രയിക്കത്തില്ല, എൻ്റെ ബലത്തിൽ ഞാൻ ആശ്രയിക്കത്തില്ല, എൻ്റെ കഴിവിൽ ഞാൻ ആശ്രയിക്കുകയില്ല, എനിക്കേക ബലം എൻ്റെ സർവശക്തനായ ദൈവമാണ്, എൻ്റെ ബലം എൻ്റെ സർവശക്തനായ ദൈവമാണെന്ന് ഇന്ന് പകൽക്കാലം പറയുന്നവർ എത്ര പേരുണ്ട്? എനിക്ക് മറ്റു മനുഷ്യനിൽ ആശ്രയിക്കേണ്ട, എൻ്റെ സമ്പത്തിൽ എനിക്ക് ആശ്രയിക്കേണ്ട, ലോകപ്രകാരമുള്ള ആരിലും എനിക്ക് ആശ്രയിക്കേണ്ട, എനിക്ക് ആശ്രയിക്കാനുള്ളത് എൻ്റെ സർവശക്തനായ ദൈവത്തിലാണ്. ഗ്ലോറി ടു ദ ലോർഡ്. ജീവിതത്തിൽ ഒരൊറ്റ ബലമേ എനിക്കുള്ളൂ, ഒരൊറ്റ ശക്തി എനിക്കുള്ളൂ. ഇന്ന് പകൽക്കാലം അത് തിരിച്ചറിയുന്ന ദൈവമക്കൾ എത്ര പേരുണ്ട്? ആശയെപ്പോലെ നിൻ്റെ ജീവിതത്തിനകത്ത് നീ ദൈവത്തിൽ പൂർണ്ണമായി ഒന്ന് ആശ്രയിക്കാൻ ഇന്ന് പകൽക്കാലം സമർപ്പിച്ചു കൊടുത്താൽ ഒരു കാര്യം ഉറപ്പാണ്, നീ ഏൽപ്പിച്ചു കൊടുത്താൽ നീ ചിലയിടങ്ങളിൽ ചെല്ലണ്ട, ദൈവം നിനക്ക് വേണ്ടി ചിലയിടങ്ങളിൽ പോകും. ഉടമനാശാരകടകഥന, നീ ചിലയിടങ്ങളിൽ പോകണ്ട, ദൈവം നിനക്ക് വേണ്ടി ചിലയിടങ്ങളിൽ പോകുമെന്ന് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? ഇന്ന് പകൽക്കാലം ഞാൻ ചെല്ലേണ്ടയിടങ്ങളിൽ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പോകുമെന്ന് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? ദൈവത്തോട് ഇന്ന് പകൽക്കാലം അതിനായി പ്രാർത്ഥിക്കാൻ ആഗ്രഹമുള്ളവർ എത്ര പേരുണ്ട്? ഒതുങ്ങാത്ത ചിലതിനെ എൻ്റെ ദൈവം ഒതുക്കിത്തരും, വിശ്വാസത്താൽ ചിലത് ഞാൻ പിടിച്ചടക്കാൻ പോകയാ. ഇന്ന് പകൽക്കാലം ചിലത് പിടിച്ചടക്കാൻ പോകയാ. ദൈവത്തിൻ്റെ ബലത്തിൽ ആശ്രയിക്കുന്നവർ എത്ര പേരുണ്ട്? ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവമക്കൾ എത്ര പേരുണ്ട്? ഇന്ന് പകൽക്കാലം ദൈവം നിൻ്റെ കൂടെയുണ്ട്. ആശ്രയം യേശുവിലാണോ? ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ കരം നിനക്ക് അനുഭവിക്കാം. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ വിടുതൽ നിനക്ക് അനുഭവിക്കാം. ഇന്ന് പകൽക്കാലം ഇവിടെ ആരാധിക്കുന്ന സന്ദർഭത്തിൽ ഒരു വിടുതൽ നിൻ്റെ കുടുംബത്തിൽ നടക്കാൻ പോകയാ. ഏകകാര്യം, വിശ്വാസം മാത്രമേ ഉള്ളൂ ദൈവവൈതലേ, വിശ്വാസം മാത്രമേ നിന്റെ മുമ്പിലുള്ള ദൈവവൈതലേ. ഇന്ന് പകൽക്കാലം ആ വിശ്വാസത്തോടെ നിനക്ക് പറയാമോ, എൻ്റെ സമ്പത്തിൽ ഞാൻ ആശ്രയിക്കത്തില്ല, എൻ്റെ തലമുറയിൽ ഞാൻ ആശ്രയിക്കത്തില്ല, എൻ്റെ സൗന്ദര്യത്തിൽ ഞാൻ ആശ്രയിക്കത്തില്ല, എൻ്റെ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് മിനിറ്റ്, നമുക്കൊരു മൂന്നാല് മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് 40 നിമിഷം ദൈവത്തെ ആരാധിപ്പാൻ താല്പര്യമുള്ളവർ എത്ര പേരുണ്ട്? ദൈവിക സന്നിധിയിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. എൻ്റെ ബലമായ കർത്തൻ എൻ്റെ ശരണമതാകയാൽ ഞാൻ അവനിൽ മാത്രം ആശ്രയിക്കാൻ പോകയാ. ആ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചു കൊണ്ട് ഇന്ന് പകൽക്കാലം ആരെയും നിങ്ങൾ നോക്കാതെ അല്പനിമിഷങ്ങൾ നിങ്ങളുടെ കരങ്ങളിൽ തട്ടിക്കൊണ്ട് നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്ന സന്ദർഭത്തിൽ ഹൃദയം തുറന്ന് ഇങ്ങനെ പറയണം, എന്റെ ആശ്രയം എന്റെ യേശുവിൽ മാത്രമാണ്. വിശ്വാസത്തോടെ നിങ്ങൾ ആശ്രയിച്ചാൽ വിടുതൽ നിങ്ങൾക്ക് തീർച്ചയാണ്. നിങ്ങളുടെ ആശ്രയം മറ്റൊന്നിലും പോകരുത്, സ്വന്തം കഴിവിൽ പോകല്ലേ. ഈ കരങ്ങൾ ദൈവം തന്നതാ, ഈ നാവുകൾ ദൈവം തന്നതാ, ഈ ആരാധന ദൈവം തന്നതാ. നാളെ ഇത് കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ഈ ജോലി ദൈവം തന്നതാ, ഈ സൗന്ദര്യം ദൈവം തന്നതാ. കർത്താവിൻ്റെ കരങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. എൻ്റെ ബലമായ കർത്തനൻ ശരണമതാകയ. കർത്തന ശരണമതാകയാ, പാടിടും ഞാൻ ഉലകിൽ. എൻ്റെ ബലമായ കർത്തന ശരണമതാകയാ, പാടിടും ഞാൻ ഉലകിൽ. ഏറ്റവും ഉറപ്പുള്ള മരവീടമാണ് എനിക്ക് പ്രിയ, ചാരിടും ഞാൻ അവനിൽ. ഏറ്റവും ഉറപ്പുള്ള മരവീടമാണ് എനിക്ക് പ്രിയ, ചാരിടും ഞാൻ അവനിൽ. ആ
ദൈവത്തിന്റെ വിടുതൽ വ്യാപരിക്കട്ടെ. തകർന്ന കുടുംബ ബന്ധങ്ങൾ ഇന്ന്
മഹത്വമകൾ കാലം ഈ ആരാധന ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ചേർന്ന് ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിശ്വാസത്തോടെ അത് ഇന്ത്യയിലാവട്ടെ ഈ മീഡിയയിലൂടെ എവിടെ കാണുന്നവരാണെങ്കിലും നീ ദൈവത്തെ മാത്രം ആശ്രയിച്ചാൽ ജഡ്ജി ജഡ്ജി വിധി പറയാൻ പറ്റുന്ന ചില വിഷയങ്ങൾ വിധിപ്പകൽപ്പുകൾ മാറ്റി നിനക്ക് വേണ്ടി യഹോവ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ഇന്ന് പകൽക്കാലം ഇറങ്ങും. സഹോദരി, നിന്റെ കുടുംബമെന്ന് തകരുകയില്ല. ഇത് കാണുന്ന ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില കുടുംബങ്ങളിൽ ചില വിടുതലുകൾ സംഭവിക്കുന്നു. നിന്റെ പേര് ഞാൻ അറിയുന്നില്ലെങ്കിലും നിന്റെ പേര് ഞാൻ അറിയുന്നില്ലെങ്കിലും ആത്മാവിൽ വിളിച്ചു പറയുന്നു, നിന്റെ കുടുംബബന്ധം തകരാൻ ദൈവം അനുവദിക്കുകയില്ല. ഇവിടെ ഇരിപ്പില്ലെങ്കിലും ഇന്ന് പകൽക്കാലം ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിലരുടെ കുടുംബങ്ങൾ തകരുമെന്ന് വിചാരിച്ച ഇല്ലായ്മ വരുമെന്ന് വിചാരിച്ച ചില കുടുംബങ്ങൾ ദൈവത്തിന്റെ പ്രവൃത്തി വ്യാപരിക്കും. ഇവിടെ ഇരിക്കുന്ന ചിലർക്ക് ആ വിടുതലുകൾ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾക്ക് ആശ്രയിക്കാൻ, ഞങ്ങൾ പ്രാർത്ഥിക്കാൻ, ഞങ്ങൾക്ക് കരയാൻ അങ്ങല്ലാതെ മറ്റാരുമില്ലപ്പാ. ഞങ്ങളകെ നോക്കുന്നു, ഞങ്ങളകെ ആരാധിക്കുന്നു. ഈ സമ്പത്ത്, ഈ ആരോഗ്യം, ഈ ബലം, ഇതെല്ലാം അങ്ങയുടേതാ. മനുഷ്യരിൽ ഞങ്ങൾ ആശ്രയിക്കുന്നില്ല. എല്ലാ പ്രിയപ്പെട്ടവർക്കും അതാത് സ്ഥാനങ്ങളിലിരിക്കാം.